അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്ന കോട്ടയത്ത് തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം കാണാനാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈരാറ്റുപേട്ടയ്ക്കടുത്ത് പൂഞ്ഞാറിൽ നിന്ന് പാതാമ്പുഴ പോകുന്ന റൂട്ടിലാണ് യഥാർത്ഥത്തിൽ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. പാതാമ്പുഴയ്ക്ക് മുമ്പായിട്ട് പാതാമ്പുഴ ഗുരുദേവ ക്ഷേത്രം എന്നൊരു ബോർഡും ആർച്ചും ഒക്കെ കാണാം. ആ വഴി 2 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലെത്താൻ. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാൻ സാധിക്കും. കുറച്ച് ഭാഗം ടാറിങ്ങും കുറച്ച് ഭാഗം കോൺക്രീറ്റും ഒക്കെ ഉള്ള ഗ്രാമപ്രദേശത്തിനുള്ളിൽ കൂടെയുള്ള ഒരു റോഡ് വഴിയാണ് നമ്മൾ വരുന്നത്. കാറും ബൈക്കും ഒക്കെ ഈ വഴി വരാറുണ്ട്. പഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെയും ഒപ്പം നാട്ടുകാരുടെയൊക്കെ കൂട്ടായ പരിശ്രമം ഉണ്ടെന്ന് തോന്നി വെള്ളച്ചാട്ടം സംരക്ഷിക്കാൻ. അങ്ങോട്ടേക്ക് എത്തുന്നവർക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന പോയിന്റ് വരെ മാത്രമേ നമുക്ക് വാഹനത്തിൽ വരാൻ പറ്റൂ. അതിനുശേഷം നമ്മൾ നടന്നു വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. കുറച്ച് ഭാഗം ഇരു സൈഡിലും കാടൊക്കെ പിടിച്ചു കിടക്കുന്ന ഒരു ഭാഗമാണ്. സൂക്ഷിച്ച് വേണം ഇതുവഴിയുള്ള യാത്രകൾ. വളരെ ദൂരത്ത് നിന്ന് തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ട് പോകാൻ പറ്റും. ഒപ്പം കാടുകൾ പിടിച്ചു കിടക്കുന്നതുകൊണ്ട് 2-3 ഭാഗമായിട്ടാണ് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ വെള്ളച്ചാട്ടം കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. മൺസൂൺ സീസണിലാണ് ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്താറ്. ആ സമയത്ത് തന്നെയാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ ഏറ്റവും ഭംഗി. മഴയുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് വരുന്നവർ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുകയും വേണം. അവിടെ വെച്ച് കാണാൻ സാധിച്ച 1-2 പേര് പറഞ്ഞത് മഴക്കാറൊക്കെ ഉള്ള സമയത്ത് അധികം അവിടെ നിൽക്കേണ്ട, നമ്മൾ നിൽക്കുന്നിടത്ത് മഴയില്ലെങ്കിലും മലമുകളിൽ മഴ പെയ്താൽ വെള്ളം പെട്ടെന്ന് കൂടാൻ സാധ്യതയുണ്ടെന്നൊക്കെ അവിടെയുള്ളവർ പറഞ്ഞു. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ കാണാനെത്തുമ്പോൾ ശ്രദ്ധയോടുകൂടി തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോകളും വിശേഷങ്ങളായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.